നമ്മൾ ദിവസേന കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത നമ്മളെല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നതാണ്. സാധാരണ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു ചുമ വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ചില പൊടിക്കൈകളൊക്കെ ചെയ്തു നോക്കും. നടന്നില്ലെങ്കിൽ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് പോകും. ഡോക്ടർ സ്വാഭാവികമായും ഒരു കഫ് സിറപ്പ് എഴുതും. അത് എത്ര മില്ലിയാണെന്ന് വെച്ചാൽ അത് നമ്മൾ കണക്കാക്കി കൊടുക്കുകയും ചെയ്യും. പക്ഷേ കുട്ടിയുടെ ഈ ചുമ മാറാനുള്ള മരുന്ന് ആ കുട്ടിയുടെ മരണത്തിന് കാരണമാകുന്നു എന്ന് പറഞ്ഞാൽ അതെല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. അതാണിപ്പോൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. 20ഓളം കുട്ടികൾ മരണത്തിന് കീഴടങ്ങിക്കഴിഞ്ഞു. കഫ് സിറപ്പ് ചിലതെല്ലാം നിരോധിക്കുന്നു, ചിലർക്കെതിരെയുള്ള നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ കാലത്തും ഇങ്ങനെ മരുന്ന് കഴിച്ച് നമ്മുടെ കുട്ടികൾ മരിച്ചു വീഴുന്നു എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. നിഷാദ്, കുട്ടികളുടെ രോഗം മാറാനുള്ള മരുന്നാണ്. ഒരുപാട് റിസർച്ചുകൾക്ക് ശേഷമാണ് ഒരു മരുന്ന് നമുക്ക് ഉപയോഗിക്കാനായി തീരുന്നത്. അത് ആദ്യം ഗിനിപ്പന്നികളിൽ പിന്നീട് മറ്റു ജീവികളിലൊക്കെ പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷം എല്ലാ തരത്തിലുള്ള ടെസ്റ്റും കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മരുന്നായി വരുന്നത്. അങ്ങനെയുള്ള ഒരു മരുന്ന് മരണത്തിന് കാരണമാകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണ്? മരുന്ന് മരണത്തിന് കാരണമാകുക എന്നുള്ളത് ഇന്ത്യയിൽ തന്നെ പുതിയ സംഭവമല്ല, ലോകത്ത് തന്നെയും ഒരു പുതിയ സംഭവമല്ല. ഇന്ത്യയിൽ തന്നെയും കഫ് സിറപ്പ് വഴി കുട്ടികൾ മരിച്ച സംഭവങ്ങൾ ഇതിനു മുമ്പ് പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ചെന്നൈയിൽ നിന്നും 1970-കൾ മുതൽ തന്നെ ചെന്നൈയിൽ നടക്കം, ചെന്നൈയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗുഡ്ഗാവിൽ, ജമ്മുവിലൊക്കെ കുട്ടികൾ, ഒരു ഡസനിലധികം കുട്ടികളുടെ മരണത്തിന് കാരണമാകാവുന്ന മരുന്ന് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ അത് പുതിയ കാര്യമല്ല. ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ജനറിക് മരുന്നുകളുടെ കാര്യത്തിൽ സവിശേഷമായ സൂക്ഷ്മത വേണമെന്ന് WHO തന്നെ 2023 നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് വലിയ തോതിലുള്ള അപകടത്തിന് കാരണമാകുമെന്ന്. അതുകൊണ്ട് ഇതിനു മുമ്പ് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. മരുന്നുകൾ എന്തുകൊണ്ട് അപകട കാരണമാകുന്നു എല്ലാവരും സ്വാഭാവികമായിട്ട് സംശയിക്കുന്നത്. കാരണം മരുന്നെല്ലാം ക്യൂർ ചെയ്യാനുള്ള സംഗതിയാണ്. പക്ഷെ മരുന്നുകൾ ആധുനിക ഇപ്പം ഈ പറഞ്ഞ ഇംഗ്ലീഷ് മെഡിസിൻസ് നമ്മൾ വിളിക്കുന്ന അലോപ്പതി മരുന്നുകൾ എന്ന് വെച്ചാൽ അത് എന്താണ് പറയുക, അതിൻ്റെ താളം തെറ്റിപ്പോയാൽ, അതിൻ്റെ പ്രപ്പോർഷൻ തെറ്റിപ്പോയാൽ, ഇതിൻ്റെ ഈ ഇക്വേഷൻ തെറ്റിപ്പോയാൽ അപകടകരമാകാവുന്ന വിഷാംശ സ്വഭാവത്തിൽ പ്രവർത്തിക്കാൻ ശേഷിയുള്ളവയാണ് മരുന്നുകൾ പലതും. ഇതിൽ തന്നെ ഇപ്പോൾ ഈ DEG എന്ന് പറയുന്ന കണ്ടൻറ്റ് എന്തുമാത്രമാണോ അതിനകത്ത് അനുവദനീയമായത് അതിൻ്റെ 500 ഇരട്ടി വരെയും വന്നുപോയി പലയിടത്തും, പല മരുന്ന് കേസുകളിലും. അതാണ് ഈ അപകടം മുഴുവൻ ഉണ്ടാക്കിയത് എന്നാണ്. അപ്പോൾ മരുന്നുകൾ ഗുണനിലവാരത്തോടെ ഉണ്ടാക്കുന്നുണ്ടോ, അതിൻ്റെ പ്രൊപ്പോർഷൻ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, അത് കൃത്യമായിട്ടാണോ ജനങ്ങളിലെത്തുന്നത്, രോഗികളിലെത്തുന്നത് എന്നത് പരിശോധിക്കാനുള്ളൊരു മെക്കാനിസം സർക്കാരിനുണ്ട്. അതെങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുകയും വിതരണം ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ചൊരു ഗൈഡ് ലൈൻ അത് കമ്പനികൾക്കുണ്ട്. അത് നിരീക്ഷിക്കാനും ഉറപ്പാക്കാനും കമ്പനികൾക്ക് മേൽ പ്രത്യേകമായ ഉത്തരവാദിത്തമുണ്ട്. അതവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും സർക്കാരിൻ്റെയും സംവിധാനമുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനി അല്ലെങ്കിൽ തമിഴ്നാട് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയുടെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. ആ കമ്പനി അവരുടെ മരുന്നിൻ്റെ ഗുണനിലവാരം മെയിൻറ്റെയിൻ ചെയ്തില്ല എന്ന പ്രശ്നം ഒരു വശത്ത്. അതവിടെ നിൽക്കുമ്പോൾ ആ കമ്പനിക്കെതിരെ നടപടി എടുക്കുന്നുണ്ട്. ആ കമ്പനിയുടെ മരുന്ന് ആവശ്യത്തിലധികം ആളുകൾക്ക് എഴുതി കൊടുത്തുള്ള ഒരു ഡോക്ടർ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഡോക്ടർ വെച്ച് എഴുതുകയായിരുന്നു. ഇപ്പോൾ ഡോക്ടർമാർ പൊതുവെ എങ്ങനെയാണ്, ഈ റെപ്രസെൻറ്റേറ്റീവുകൾ പോയി കാണുന്നു, ഞങ്ങളുടെ മരുന്ന് എഴുതിയാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഗുണഫലങ്ങളുണ്ടാവും. അപ്പോൾ ഡോക്ടർമാർ മിക്കപ്പോഴും പല മരുന്നുകൾ എഴുതും. അതുകൊണ്ടാണ് നമ്മൾ ചില മരുന്നുകൾ ചില ഡോക്ടർമാർ എഴുതിയാൽ ചിലപ്പോൾ ആശുപത്രിയിൽ മാത്രമേ കിട്ടൂ, അല്ലെങ്കിൽ ആ പരിസരത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ മാത്രമേ കിട്ടൂ, പുറത്ത് കിട്ടില്ല. അത് അങ്ങനെ എഴുതുന്നതാണ്. അപ്പോൾ അങ്ങനെ എഴുതിയ ഡോക്ടറും പിടിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഈ മരുന്ന് കമ്പനിയുടെ സൂക്ഷ്മത കുറവ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാന പ്രശ്നമായിട്ട് കാണുന്നത് നമ്മുടെ മരുന്ന് ഗുണനിലവാര പരിശോധനാ സംവിധാനങ്ങൾ പ്രോപ്പറായി പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലെന്ന് സർക്കാർ മറുപടി പറയണ്ടേ. ഇപ്പോൾ കേന്ദ്ര സർക്കാർ തമിഴ്നാട് സർക്കാരിനെയും അവിടുത്തെ ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങളെയും മരുന്നിൻ്റെ ഡ്രഗ്സ് കൺട്രോളേഴ്സിനെയൊക്കെ കുറ്റം പറയുകയാണ്. കേന്ദ്ര സർക്കാരാണ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന അതോറിറ്റി. അവരിനകത്ത് എന്ത് ചെയ്യുന്നു? ഞാൻ നേരത്തെ പറഞ്ഞത് 2021 ഡ്രഗ്സ് കൺട്രോൾ WHO തന്നെയും ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന മരുന്നുകളുടെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നൽകുന്നുണ്ട്. കൃത്യമായ പരിശോധന ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിൽ വലിയ ദുരന്തങ്ങളിലേക്ക് പോകുന്നു. അതിനുശേഷവും ഉണ്ടായിട്ടില്ല. 72 ഉണ്ടായിട്ടുണ്ട്, ചെന്നൈയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, ജമ്മു കാശ്മീരിൽ ഉണ്ടായിട്ടുണ്ട്, ഗുഡ്ഗാവിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ ഇത്തരം കഫ് സിറപ്പുമായി ബന്ധപ്പെട്ട് തന്നെയും പലപ്പോഴും ദുരന്തങ്ങൾ ഉണ്ടാവുകയും കുട്ടികൾ മരിക്കുകയും ചെയ്യുന്ന സന്ദർഭം ഉണ്ടായിട്ടും നമ്മുടെ സിസ്റ്റവും മെക്കാനിസവും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അത് കമ്പനിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, കമ്പനിക്ക് എന്തുമാത്രം, മൾട്ടിനാഷണൽ കമ്പനികൾക്കോ അല്ലെങ്കിൽ ചെറിയ കമ്പനികൾക്കോ എന്തുമാത്രം സമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ട്. സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിറവേറ്റുന്നതാണ് ഗവൺമെൻറ് മെക്കാനിസമാണ്. ഇവിടെ മരുന്നുണ്ടാക്കുന്ന കമ്പനികൾ ഗുണനിലവാരമുള്ള മരുന്നുകൾ എത്തിക്കുന്നുണ്ടോ എന്നുള്ളത് പ്രോപ്പർ ചെക്കിംഗ് നടപ്പിലാക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. രണ്ടാമത് അതിനോട് ചേർത്ത് പറയേണ്ട കാര്യമുണ്ട്, ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോഴേ, ഇപ്പം നമ്മൾ ഈ ഇലക്ട്രൽ ബോണ്ട് സംഭവം നമ്മുടെ എല്ലാവരുടെ ഓർമ്മയിലുള്ള ഒന്നാണ്. എന്ന് വെച്ചാൽ പുറത്താരോടും പറയാതെ ഇഷ്ടം പോലെ പൈസ
പാർട്ടികൾക്ക് കൊടുക്കാൻ കമ്പനികളെ അല്ലെങ്കിൽ ആ വ്യക്തികളെ പ്രാപ്തരാക്കുന്ന നിയമമായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. 5 വർഷം കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി അത് എടുത്തു കളഞ്ഞു. ഈ ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് പൈസ കൊടുത്ത് അതിൽ തന്നെ BJPക്ക് ഏറ്റവും കൂടുതൽ കോടികൾ കൊടുത്ത കമ്പനികളുടെ കണക്ക് പുറത്തു വരുമ്പോൾ അതിനകത്ത് 25 26 മരുന്ന് കമ്പനികളുണ്ട്. അവരാണ് വൻതോതിൽ പൈസ കൊടുത്തത്. അതിലെ 7 കമ്പനികൾ ലിസ്റ്റ് ഔട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കമ്പനികൾ എന്തിൻ്റെ പേരിലായിരുന്നറിയാവോ ശ്രദ്ധിക്കപ്പെട്ടത്? ആ കമ്പനികൾ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ നടപടി നേരിട്ട കമ്പനികളാണ്, പരിശോധന നേരിട്ട കമ്പനികളാണ്. വിവിധ ഏജൻസികൾ ആ കമ്പനിയിൽ പരിശോധന നടത്തുകയും ആ കമ്പനികൾ സർക്കാരിന് പണം കൊടുക്കുന്നു. ഇപ്പോൾ അരബിന്ദോ ഫാർമ നമുക്കറിയാം, വലിയ വിവാദം ഉണ്ടായി ഡൽഹിയുമായി ബന്ധപ്പെട്ട്. ഇത്തരം മരുന്ന് കമ്പനികൾ ഗുണനിലവാരമില്ലാത്ത അപകടകരമായ മരുന്നുകൾ ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ നടപടി നേരിടാൻ ഒരുങ്ങുകയോ നടപടി നേരിടുകയോ ചെയ്ത കമ്പനികൾ വലിയ തോതിൽ പൈസ കൊടുത്തു. 50% എബോ അതിൻ്റെ പൈസ മുഴുവൻ കിട്ടിയത് BJPക്കാണെന്ന് കണക്ക് പുറത്തു വരാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചല്ലോ, കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ഗുണനിലവാരമില്ലാത്ത മരുന്നുകളുടെ പ്രസരണം, അതുവഴി ഉണ്ടാകുന്ന അപകടം, അതിൽ നിന്ന് ലീഡർഷിപ്പിന്, സർക്കാരിന് മാറി നിൽക്കാൻ കഴിയില്ല എന്ന പ്രശ്നമുണ്ട്. അത് ഏതെങ്കിലും ഒരു കമ്പനിയെ കുറ്റപ്പെടുത്തുക, അല്ല ആ കമ്പനി റൺ ചെയ്യുന്ന സംസ്ഥാനത്തെ അഡ്മിനിസ്ട്രേഷനെ കുറ്റപ്പെടുത്തുക എന്നൊരു കേന്ദ്ര സർക്കാരിന് പൂർണ്ണമായി മാറി നിൽക്കാൻ കഴിയില്ല. മരുന്നുകളുടെ ഉൽപ്പാദനവും അതിൻ്റെ ലൈസൻസിങ്ങും അതിൻ്റെ മോണിറ്ററിങ്ങും പോലുള്ള കാര്യങ്ങൾക്കകത്ത് കേന്ദ്ര സർക്കാരിനാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ളത്. അതുകൊണ്ട് ഈ സംഭവത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിന് മാറി നിൽക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നതില്ല. 2, മരുന്നുകൾക്ക് അതിൻ്റേതായ റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട് എന്നൊരു പ്രധാന കാര്യമാണ്. ഈ മരുന്ന് എല്ലാ മരുന്നും ആൻറ്റിബയോട്ടിക്കുകളെ കുറിച്ച് പറയുമല്ലോ, നിങ്ങൾ നിരന്തരം എടുത്തുകൊണ്ടിരുന്ന അവസാനം നിങ്ങൾക്ക് എന്തിനാണോ നിങ്ങളുടെ പ്രതികരണശേഷി, നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതികരണശേഷി, അതിനെപ്പോലും അത് ബാധിക്കുമെന്ന്. മരുന്നുകളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഡിബേറ്റ് ഉണ്ട്. മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കണോ, അതിൻ്റെ മിശ്രിതങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ചുള്ള ഡിബേറ്റ്സ് അവിടെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് ആധുനിക മരുന്നുകളെ ഉപേക്ഷിച്ചുകൊണ്ടും ഒഴിവാക്കിക്കൊണ്ടും ഒരു യാത്ര സാധ്യമല്ല. അപ്പോൾ ഇതിനകത്ത് പ്രോപ്പർ മെക്കാനിസം വർക്ക് ചെയ്യണം. അതിൻ്റെ ഒന്നാമത് ഉത്തരം നമ്മളോട് വരേണ്ട ബാധ്യത സർക്കാരിനാണെന്ന് ഞാൻ പറയാം. ജെയിംസ്, ഈ മോഡേൺ മെഡിസിനെതിരെയുള്ള വലിയ പ്രചാരണം ഒരു ഭാഗത്ത് നടക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. ആ സന്ദർഭത്തിലാണ് മരുന്ന് കൊണ്ട് ആളുകൾ മരിച്ചു വീഴുന്നൊരവസ്ഥ കൂടി ഉണ്ടാകുന്നത്. ആ പ്രചാരണത്തിന് കുറച്ചുകൂടി ശക്തി വരികയും ഇതിലുള്ള വിശ്വാസം കുറയാനുള്ള സാധ്യതയിലേക്കൊക്കെ പോകുന്നു. ആ ചോദ്യത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ട് നൗഫൽ. ഇത് മരുന്ന് കഴിക്കുന്നതുകൊണ്ടല്ല ഈ പ്രശ്നം ഉണ്ടാകുന്നത്, മരുന്നുകളിലെ ടോക്സിക് കണ്ടൻറ്റ് കൊണ്ടാണ്, അല്ലെങ്കിൽ മാലിന്യങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ കഫ് സിറപ്പ് കഴിച്ചാൽ ആളുകൾ മരിക്കുമോ, മോഡേൺ മെഡിസിൻ കഴിച്ചാൽ ആളുകൾ ചാവുമോ എന്ന് ചോദിച്ചാൽ ആ മരുന്നിൻ്റെ ജനറിക് കണ്ടൻറ്റ് നമ്മുടെ അകത്ത് ചെന്നാൽ നമ്മൾ മരിക്കില്ല. ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ കഫ് സിറപ്പിൻ്റെ കാര്യം തന്നെ എടുക്കുക. ഇതിൽ ഈ ഡൈ ഇഥൈൽ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന വളരെ ചെറിയ അംശം പോലും ചെന്നാൽ തന്നെ കിഡ്നി അടിച്ചു പോയി ആൾ മരിക്കുന്ന ഒരു കെമിക്കൽ, ഒരു വിഷപദാർത്ഥം അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ വിഷപദാർത്ഥം ആ മരുന്നിൻ്റെ ഭാഗമാണോ? അല്ല. അതെങ്ങനെയാണ് ആ മരുന്നിൽ വന്നത്? അത് ഈ വ്യത്യസ്തമായ കെമിക്കലുകൾ ഒരു സോൾവെൻറ്റിലായിട്ടാണല്ലോ കഫ് സിറപ്പ് പോലുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ സോൾവെൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലിസറിൻ, ആ ഗ്ലിസറിനിൽ വരുന്ന കണ്ടാമിനേഷനാണ് ഈ GEC അതിൽ കടന്നു വരാനുള്ള കാരണം. അപ്പോൾ അത് വരുമ്പോൾ അങ്ങനെയുള്ള ഗ്ലിസറിൻ ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള ഗ്ലിസറിനിൽ ഈ GEC എന്താണ് ഗ്ലൈഇഥൈൽ, അതിൻ്റെ പേര് ട്രൈ ഇഥൈൽ ഗ്ലൂക്കോൾ എന്ന് പറയുന്ന ഈ വിഷപദാർത്ഥം ആ ഗ്ലിസറിനിൽ ഉണ്ടോ എന്ന് കൃത്യമായി ചെക്ക് ചെയ്തില്ല. ആ പ്രൊഡക്റ്റ് പുറത്തു വരുമ്പോൾ ഇത്തരം വിഷപദാർത്ഥങ്ങളുണ്ടോ, ആ ബാച്ച് മുഴുവൻ ഒരു ബാച്ച് ഇറക്കുമ്പോൾ ആ ബാച്ചിൽ ഇത്തരം വിഷപദാർത്ഥമുണ്ടോ എന്ന് ചെക്ക് ചെയ്തില്ല. ചെക്ക് ചെയ്യാത്ത മരുന്ന് ഇന്ത്യക്കാർക്ക് കൊടുത്തു, ഇന്ത്യയിൽ അത് ഉപയോഗിച്ച് മരിച്ചു. പക്ഷേ ഇതേ കഫ് സിറപ്പുകൾ, ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തെ 3ാമത്തെ ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ ശക്തിയാണ്, ഏറ്റവും കൂടുതൽ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന 3ാമത്തെ രാജ്യമാണ് ഇന്ത്യ. ലോകത്തുള്ള ജനറിക് മരുന്നുകളുടെ 20% ഇന്ത്യയിൽ നിന്നാണ്. ലോകത്ത് വിതരണം ചെയ്യുന്ന 60% വാക്സിനും ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു വ്യവസായ ശക്തിയാണ് ഫാർമസ്യൂട്ടിക്കൽ രംഗത്ത് ഇന്ത്യ. ഇതേ കഫ് സിറപ്പാവട്ടെ, ഇനി ഏതെങ്കിലും ജനറിക് മരുന്നാവട്ടെ, അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും കയറ്റുമതി വയ്ക്കുമ്പോൾ അവിടെ ആരും മരിക്കില്ല. അതിനെന്താ കാരണം? അങ്ങോട്ടേക്ക് കയറ്റുമതി അയക്കുന്നതിന് കൃത്യമായ നിർണിതമായ ക്വാളിറ്റി ചെക്കിംഗ് സംവിധാനമുണ്ട്. ഉണ്ടെങ്കിൽ അങ്ങോട്ട് കയറ്റി വയ്ക്കാൻ പറ്റൂ. എന്ന് മാത്രമല്ല, അവിടുത്തെ ഈ പറയുന്ന റെഗുലേറ്ററി ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് രംഗം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമാണ്, സ്ട്രോങ് ആണ്. ഇപ്പോൾ അമേരിക്കയുടെ FDA എന്ന് പറയുന്ന പോലെ യൂറോപ്പിന് അതിൻ്റേതായ സംവിധാനമുണ്ട്. അവരുടെ ഏജൻസികൾക്ക് എന്താണ്, എവിടെ നിന്നാണോ മരുന്ന് വരുന്നത് അതിൻ്റെ സോഴ്സിൽ പോയി അവർക്ക് പരിശോധന നടത്തിയിട്ട് അവർ ആ സാധനം അവിടെ ആളുകൾക്ക് കൊടുക്കും. ഓരോ ബാച്ചും പരിശോധിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇത് സംഭവിക്കുന്നത് എവിടെയാണ്? പാകിസ്ഥാനിലോ 2 രാജ്യങ്ങളിൽ ഇന്ത്യൻ മരുന്ന് വഴി അപകടം ഉണ്ടായിട്ടുണ്ട്. അതായത് ഗാംബിയ, ഈ 2022 ഒരു സംഭവമാണ്. ഗാംബിയ എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ രാജ്യം, കാമറൂൺ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്, കിർഗിസ്ഥാൻ ഒരു ഏഷ്യൻ രാജ്യമാണ്. ഈ രാജ്യങ്ങളിൽ കഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിച്ചു. 140 കുട്ടികൾ മരിച്ചു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അതിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോൾ ഇന്ത്യയിലെ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽ എന്ന് പറയുന്ന ഒരു കമ്പനി കയറ്റുമതി ചെയ്ത മരുന്നാണ്. അവരത് ഗാംബിയയിലും കുട്ടികൾ മരിച്ചിരുന്നു. ഗാംബിയയിൽ ഒരു ലാബിൽ ടെസ്റ്റ് ചെയ്തു. അതുപോരാഞ്ഞ് അവർ സ്വിറ്റ്സർലൻഡിൽ പോയി, ലോകത്തെ ഏറ്റവും മികച്ച
ലാബോറട്ടറി സംവിധാനമുള്ള സ്വിറ്റ്സർലൻഡിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ പറയുന്ന വിഷപദാർത്ഥം അതിലുണ്ട്. WHO എന്ത് ചെയ്തു? ഇന്ത്യക്ക് ഒരു കത്തയച്ചു. ഇന്ത്യയുടെ ഈ പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ റെഗുലേറ്ററി അതോറിറ്റിക്ക് കത്തയച്ചു. ഇന്ന പ്രശ്നങ്ങൾ ഇതിലുണ്ട്, നിങ്ങൾ നടപടി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്ത്യ അതിലെന്ത് ചെയ്തു? ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി. മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞാൽ ഹരിയാനയിലെ സോണിപത്തിലുള്ളൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. അവിടെ പോയി അവരോട് അത് ആദ്യം നിർത്തിവെക്കാൻ പറഞ്ഞു. നിങ്ങൾ മരുന്നുണ്ടാകൽ നിർത്ത്, നമ്മളൊന്ന് പരിശോധിക്കുന്നുണ്ട്. സാമ്പിൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇതിലില്ലല്ലോ, ഇതിൽ കെമിക്കലൊന്നുമില്ല, ഒരു വിഷപദാർത്ഥവും ഇല്ല, കമ്പാറ്റബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? ഗാംബിയയിൽ കുട്ടികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഗാംബിയ ടെസ്റ്റ് ചെയ്യണം, ഞങ്ങളോട് ടെസ്റ്റ് ചെയ്യാൻ പറയരുത് എന്ന് പറഞ്ഞാൽ WHO-ക്ക് ഇന്ത്യ കത്തെഴുതി. അത് കഴിഞ്ഞ് പിറ്റേ വർഷം 2022 ഈ സംഭവം ഉണ്ടാകുന്നത്. പിറ്റേ വർഷം ഇവർ പറഞ്ഞു, ഞങ്ങളെ ഇനി എന്തിനാണ് പൂട്ടി വെച്ചേക്കുന്നത്, ഞങ്ങളുടെ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ. അവർ തുടർന്ന് പ്രവർത്തനം തുടങ്ങി. അപ്പോഴാണ് ഒരു പുതിയ വിവാദം വരുന്നത്. അഭിഭാഷകൻ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. അഭിഭാഷകൻ വെളിപ്പെടുത്തൽ നടത്തുന്നതിന് മുമ്പ് തന്നെ BBC ഒരു വാർത്ത പുറത്തു വിട്ടു. ഈ ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ എടുത്തല്ലോ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കലിൻ്റെ, അതിൻ്റെ സാമ്പിൾ മാറിപ്പോയി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത പുറത്തു വിട്ടു. അതായത് അവിടെ നിന്ന് എടുത്ത സാമ്പിളല്ല യഥാർത്ഥത്തിൽ ടെസ്റ്റ് ചെയ്തത്. കാരണം ഇത് സ്വിറ്റ്സർലൻഡിലെ ലോകത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്തിട്ടാണ് WHO റിപ്പോർട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് BBC അന്വേഷിക്കുമ്പോഴാണ് എടുത്ത സാമ്പിളല്ല പരിശോധിച്ചത് എന്നൊരു വാർത്ത കൊടുക്കുന്നത്. അതിന് തുടർന്ന് ആ വാർത്ത പുറത്തുനിന്ന് ഉടനെ തന്നെ ഹരിയാനയിൽ തന്നെയുള്ള ഒരു അഭിഭാഷകൻ പറയുകയാണ് 5 കോടി രൂപ ഇതിൻ്റെ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയിട്ട് സാമ്പിൾ മാറ്റിയതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വലിയ വിവാദമായി. ഈ വലിയ വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കെ തന്നെ 2023 തന്നെ ഇതേ മെയ്ഡൻ ഫാർമയുടെ ഉടമയെ 2 വർഷം തടവിന് ശിക്ഷിച്ച് കൊടുത്തത്. എന്തിനാണെന്നറിയാം? 10 വർഷം മുമ്പ് റാൻടാക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാസിന് അസിഡിറ്റിയും കഴിക്കുന്ന ഗുളികയുണ്ട്. ആ ഗുളികയിലെ കണ്ടാമിനേഷൻ, ആ ഗുളിക വിയറ്റ്നാമിലേക്ക് ഇവർ കയറ്റി അയച്ചു. അവിടെ അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ മൊത്തം വിഷപദാർത്ഥങ്ങളാണ്. അതിനകത്ത് ഇടക്കാലത്ത് ഇന്ത്യയിൽ റാൻടാക് നിരോധിച്ചിരുന്നു. ഇടക്കാലത്ത് പിന്നീട് ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വിയറ്റ്നാമിൽ അവർ നടപടി സ്വീകരിച്ചപ്പോൾ അത് ഇന്ത്യയിലെ കോടതിയിൽ കേസായി. ഇയാളെ 2 വർഷം തടവിന് ശിക്ഷിച്ചു. 1 ലക്ഷം രൂപ മറ്റോ പിഴയെടുത്തു. ഇതിൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമാണ്, ഇത് ഏഷ്യൻ രാജ്യങ്ങളിലേക്കോ ഇനി ഇന്ത്യയിൽ തന്നെ ഡൊമസ്റ്റിക്കായി ഉപയോഗിക്കാനുള്ള മരുന്നുകളിൽ ഒരു തരത്തിലുള്ള പരിശോധനാ സംവിധാനം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇന്ത്യ തന്നെ ആയിരക്കണക്കിന് മരുന്ന് കമ്പനികളുണ്ട്. ഇന്ത്യയിൽ എത്ര ലാബോറട്ടറികൾ, ക്വാളിറ്റി ചെക്ക് ചെയ്യാനുള്ള ലാബോറട്ടറി എന്ന് വെച്ചാൽ വളരെ തുച്ഛം, 100-ൽ താഴെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് സംഭവിക്കുക? അത് ഓരോ ബാച്ചിൽ ഇറങ്ങുന്ന മരുന്ന് ആരാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുക? അപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യക്കാരെ സംബന്ധിച്ച്. ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന മരുന്നുകൾ ഒരു തരത്തിലുള്ള ചെക്കിങ്ങും ഇല്ല. ഇത്തരത്തിലുള്ള കണ്ടാമിനേഷനോ ടോക്സിക് കണ്ടൻറ്റോ ഇതിൽ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യപ്പെടുന്നില്ല. ഇത് ഒരു പ്രശ്നവുമില്ലാതെ എങ്ങോട്ടാണ് പോകുന്നത്? അമേരിക്കയിലും യൂറോപ്പിലാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മരുന്ന് കയറ്റി അയക്കുന്നുണ്ട്, അവിടെ ഒരു പ്രശ്നമില്ല. എന്തുകൊണ്ടാണ്? അത് അവർ അത്ര ശക്തമായ ഈ ചെക്കിംഗ് സംവിധാനം ഈ രാജ്യങ്ങളിലുള്ളതുകൊണ്ടാണ്. ഇവിടെയാണ് നമ്മുടെ ദുർബലമായ ഈ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് റെഗുലേറ്ററി മെക്കാനിസത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടി വരുന്നത്. അത് ഈ മരുന്നുകളുടെ കാര്യത്തിൽ മാത്രമല്ല, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഇതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിൽ എന്താണുള്ളത് നമുക്കറിയാം. ഇപ്പോൾ അടുത്തിറക്കിയൊക്കെ പാക്ക് ചെയ്ത് വരുന്ന പ്രോസസ്സ് ചെയ്യുന്ന ഫുഡിൽ അതിനെന്തൊക്കെയുണ്ട്, കാലറി കണ്ടൻറ്റ് എത്രയുണ്ട്, പ്രോട്ടീൻ എത്രയുണ്ട്, കാർബ്സ് എത്രയുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുള്ളതാണോ? ആ കാർബ്സൊക്കെ അത് യഥാർത്ഥത്തിലുള്ളതായിരിക്കും? ആർക്കറിയാം? ഇത് ആരെ ചെക്ക് ചെയ്യുന്നത്? നമുക്ക് ഈ ഫുഡ് സേഫ്റ്റി തന്നെ എടുത്തു നോക്കുക. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ ലാസ്റ്റ് എപ്പിസോഡിലെ സംഭവം അത് തമിഴ്നാട്ടിലുള്ളൊരു മരുന്ന് കമ്പനിയാണ്. ഈ ചെറിയ മരുന്ന് കമ്പനികൾ, അതായത് എക്സ്പോർട്ട് ചെയ്യാത്ത ഈ ഇന്ത്യയിൽ തന്നെ വിറ്റഴിക്കുന്ന മരുന്നുകൾ ഉണ്ടാക്കുന്ന കമ്പനികളെ സംബന്ധിച്ച് അതത് സംസ്ഥാനത്തെ ഡ്രഗ് കൺട്രോൾ അതോറിറ്റിയാണ് അത് ചെക്ക് ചെയ്യുക, ഇതിൻ്റെ സംവിധാനം. ഈ കേരളത്തിൽ മരുന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ മരുന്ന് ചെക്ക് ചെയ്യാനുള്ള സ്ഥാപനങ്ങൾ എവിടെയാണ്, ലാബ് എവിടെയാണ്? തമിഴ്നാട്ടിൽ അത് എത്ര ഉണ്ട്? ഈ ഫുഡ് സേഫ്റ്റി എന്ന് നോക്കുക. ഫുഡ് സേഫ്റ്റിയുടെ ഉദ്യോഗസ്ഥർ എത്ര ഉണ്ടാവും ഒരു സംസ്ഥാനം? നമുക്കറിയാലോ എത്ര ഉദ്യോഗസ്ഥരുണ്ടാവും. ഫുഡ് സേഫ്റ്റി കമ്മീഷണർമാർ പണിയെടുത്ത് കണ്ടിട്ടുണ്ടോ? പണിയെടുക്കുന്ന ഫുഡ് സേഫ്റ്റി കമ്മീഷണർമാർ അവിടെ ആ പൊസിഷനിൽ തുടരാൻ അനുവദിക്കുമോ? ഇല്ല. അപ്പോൾ നമ്മൾ അകത്തേക്ക് കേൾക്കുന്ന സാധനം തന്നെയാണ്, സാധനത്തിൽ വിഷമുണ്ടോ ഇല്ലേ, കൊല്ലുന്നതാണോ അല്ലേ എന്ന് നമുക്കറിയാൻ നിവൃത്തിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഈ കഫ് സിറപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. കഫ് സിറപ്പിലെ ഈ കണ്ടാമിനേഷൻ, സാധാരണയായി വരുന്ന കണ്ടാമിനേഷൻ ഈ പറയുന്ന ഈ ഗ്ലൈക്കോളാണ്, ഡൈഇഥൈൽ ഗ്ലൈക്കോളാണ്. അത് സ്ഥിരമായി കഫ് സിറപ്പിൽ വരുന്നുണ്ട് എന്നുകൂടി അർത്ഥമാക്കണം. അത് കണ്ടുപിടിക്കുന്നപ്പോഴാണ്, ചെക്ക് ചെയ്തിട്ട് അത് അനുവദനീയമായ അളവിൽ കൂടുതലാകുമ്പോഴാണ്. അനുവദനീയമായ അളവിൽ കുറവ് ഈ പറയുന്ന വിഷപദാർത്ഥം കഫ് സിറപ്പിൽ ഉണ്ടെന്ന് തന്നെ കരുതുക. അതൊരു സ്ലോ പോയിസൺ കൂടിയാണല്ലോ. എന്തുകൊണ്ടാണ് കിഡ്നി രോഗികൾ കൂടി വരുന്നതെന്ന് നോക്കുമ്പോൾ ഇത്തരം മരുന്നുകൾ തന്നെയായിരിക്കും കാരണം. ചുമ വരുമ്പോൾ കഫ് സിറപ്പ് എടുത്ത് കുടിക്കുക. അതിൽ ഞങ്ങൾ ചെക്ക് ചെയ്തതാണല്ലോ, ഇതില്ലല്ലോ, ഈ ഗ്ലൈക്കോൾ ഇല്ലല്ലോ, അനുവദനീയമായ അളവിൽ കൂടുതലില്ലല്ലോ. അനുവദനീയമായ അളവിലും കുറഞ്ഞത് സ്ഥിരമായി കഴിച്ചാൽ എന്താണ്ടാവുക? ഇത് തന്നെയല്ലേ സംഭവിക്കുക. ഒരു സ്ലോ പോയിസണാണ്. കുട്ടികളാകുമ്പോൾ പെട്ടെന്ന് മരിച്ചു പോകുന്നു, മറ്റുള്ളവർ വലുതായി കിഡ്നിയൊക്കെ പോയി മരിക്കുന്നു എന്നേ ഉള്ളൂ. യെസ്, എന്തായാലും ആശങ്ക ഒഴിയുന്നില്ല. കാരണം ആളുകൾ മരിച്ചു വീഴുന്നു, ആളുകൾ
ഇഞ്ചിഞ്ചായി മരിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പരിശോധന കർശനമാക്കേണ്ടതുണ്ട്. അതിനുള്ള സംവിധാനം ഈ രാജ്യത്ത് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു രാജ്യത്തെ പൗരൻ എന്നുള്ള നിലക്ക് നമുക്കെല്ലാവർക്കും പറയാനുള്ളത്.